ഓഫീസർ. ശരിയത് നിങ്ങളുടെ അതേ സൈഡുള്ള അത് കിട്ടണ്ടല്ലേ കടവിൽ. നേരെ കടലിൽ ചാടിക്കളയല്ലേ നീ? അങ്ങ് പോകണം, ബൈക്ക് പോയി അവിടെ നിൽക്കും. അവിടെ കല്ല് വരട്ടിട്ടുണ്ട് ലാസ്റ്റ്. അവരടിക്കട്ടാ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ കുളച്ചലാണ് ഉള്ളത്. കുളച്ചൽ ബീച്ചിലാണ്. ഇവിടെ കാണാൻ എൻ്റെ ബാക്കിലായിട്ട് ഇവിടെ ഹാർബറിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. എനിക്ക് കുളച്ചൽ ബീച്ചിനെ പറ്റി പറഞ്ഞുതരാൻ ചരിത്രമൊന്നും അറിയത്തില്ല, എങ്കിലും ഞാൻ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ച് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. കണ്ട, ഹാർബറിൻ്റെ പണി നടക്കുന്നത് ഇവിടെയാണ്. ഇത് എന്തിനാണ് കൊണ്ടിട്ടിരിക്കണമെന്നൊന്നും അറിയില്ല, എന്നാലും കൊണ്ടിട്ടിട്ടുണ്ട്. നല്ല സൈസുണ്ട് ഇതിന്. എന്താ ഒരുത്തെന്താ അവിടെ ചാടി ഓടി നടക്കുകയാണ്. ചിപ്പി ഇരിപ്പുണ്ടാ? അവിടെ ചിപ്പി ഇരിപ്പുണ്ടെന്ന് പറയുന്നത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അങ്ങനെ പോകാൻ പറ്റില്ല. നല്ല താഴ്ചയുണ്ട് ഇവിടെ, വളരെ സൂക്ഷിച്ചോണം മുമ്പോട്ട് പോവാൻ. ചിപ്പി തന്നെയാടേ ഇത്. കടൽ കര നികത്തി വരുന്നതാണ്, അതായത് കടലിൻ്റെ ആഴം കൂട്ടാൻ വേണ്ടിയാണ്. ഇന്ന് നല്ല തിരയുണ്ട്, പിന്നെ മീൻ പിടിക്കാൻ പോകണ ആരും കാണാനില്ല ഇവിടെ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും ഫിഷിങ് കാണില്ല ഇന്ന്. താഴെ എൻ്റെ ഒരു ചിപ്പി ഇരിപ്പുണ്ട്, പക്ഷേ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അവൻ എങ്ങനെയൊക്കെ ഇറങ്ങി പോയിട്ടുണ്ട്. ഞാൻ വേറൊരു ഭാഗത്ത് പോയിട്ട് ചിപ്പി കാണിച്ചു തരാം. ഇവിടെ നല്ല തിരയായിട്ട് ഞാൻ ഇന്ന് അങ്ങോട്ട് ഇറങ്ങുന്നില്ല. എൻ്റെ പിറകിലായിട്ടൊരു ചെറിയ പാലം കാണിച്ചു തരാം. ഇതാ കാണുന്നതാണ് കുളച്ചൽ കടൽപ്പാലം. അതിപ്പോൾ തകർന്നിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ ഞാൻ പോയി കാണിച്ചു തരാം ഡീറ്റെയിൽ ആയിട്ട്. ഇതിവിടെ ഹാർബറിൻ്റെ പണി നടക്കുക. റോഡ് ഇങ്ങനെയാണ് അവർ കൊണ്ടുവരുന്നത്. ഇങ്ങനെ കൊണ്ടുവന്ന് ഇതുമായിട്ട് ലിങ്ക് ചെയ്യിപ്പിച്ചാണ് എടുക്കുന്നത്. ഇവിടെ കപ്പൽ കൊണ്ട് നിർത്താനുള്ള സ്ഥലമാണ്. ഇവിടെ ഒരുപാട് മീൻ പിടിക്കാൻ പോണ ബോട്ടുകളൊക്കെ കിടപ്പുണ്ട്. ഇത് കള്ളുകുടിയന്മാരുടെ സങ്കേതമാണ്. ഒരുപാട് കുപ്പിയൊക്കെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഒരു വൃത്തിയില്ല ഇവിടെ. നല്ല മഴയ്ക്ക് ചാൻസ് കാണുന്നുണ്ട്. മഴ പെയ്യുമോ ഇല്ലയെന്ന് അറിയില്ല. മഴ പെയ്താൽ വീഡിയോ വ്ളോഗിങ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. ഞാൻ മൊബൈലിലാണ് വീഡിയോ എടുക്കണത്. മൊബൈലൊക്കെ നനഞ്ഞു പോകും, പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഇത് കഴിഞ്ഞ് പോകേണ്ട പെർമിഷനൊന്നും നമുക്കില്ല.
മാസ്ക് ഉണ്ടോ? വണ്ടി ഇടും. ഇതെല്ലാം ഹാർബറിൻ്റെ പണിക്കൊണ്ട് ഇറക്കിയിരിക്കണമെന്ന് തോന്നുന്നു. കോൺക്രീറ്റ് സ്ലാബല്ല കോൺക്രീറ്റ് കട്ടകൾ. ഇനി നമുക്ക് അപ്പുറത്തെ എൻഡിലോട്ട് പോകാം. നമ്മൾ ബസ്സിനൊക്കെ പേരിടും പോലെയാണ്. ഇവിടുത്തെ ഓരോ ബോട്ടിനും ഓരോ പേരുണ്ട്. അങ്ങ് പോകണം നമുക്ക്. ചെറിയ വള്ളങ്ങളൊക്കെ ഇവിടെ കാണാം മീൻ പിടിക്കാൻ പോകുന്നത്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല, ഇത് ഹാർബറാണ്. അത് ഇവിടെ ഇതിൻ്റെ അടുത്ത് മീൻ ലേലം വിളിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. ഇതാ ലൈറ്റ് ഹൗസാണ്. ഇവിടെ നിന്നാൽ പണി കിട്ടും. മൊബൈൽ നനയും, തിരയടിക്കും, ഉപ്പുവെള്ളം വീഴും. ഇവിടെ കുഞ്ഞു നത്ത കാണാം പാറയിൽ. ഇതെല്ലാം നത്തകളാണ്. ലാലു എന്തോ ഒരു സാധനത്തിനെ കണ്ടിട്ട് അതിനെ പിടിക്കാൻ പോയിട്ടുണ്ട്. മിക്കവാറും വെള്ളത്തിൽ വീണ് എണീറ്റ് വരും. ഭയങ്കര തിരയാണ്, ഇവിടെ നിൽക്കാൻ പറ്റില്ല. അത് നത്ത പൊട്ടണത്. ഈ ഭാഗത്ത് നിന്നപ്പോഴേ വലിയ തിര വന്ന് നമ്മുടെ ദേഹത്തേക്ക് അടിച്ചിരിക്കുകയാണ്. നമ്മളവിടെ ഒന്ന് വീണ് എൻ്റെ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. എൻ്റെ കൂടെ വന്ന ലാലുവിൻ്റെ കൈയും നല്ല രീതിയിൽ മുറിഞ്ഞിട്ടുണ്ട്. എൻ്റെ കൂടെ വരുമ്പോൾ നല്ല രീതിയിൽ സൂക്ഷിക്കണം. വലിയ തിരയാണ്. തിര അടിച്ച് കമത്തി കളഞ്ഞു നമ്മളത് ആ പാറയിലാണ് വന്ന് വീണത്. കൈയണ്ട. എൻ്റെ ബാഗെല്ലാം നനഞ്ഞിരിക്കുകയാണ്. ബാഗിൻ്റെ അകത്തൊരു വെള്ളം കയറിപ്പോയി. എൻ്റെ അകത്ത് കിടന്ന് എൻ്റെ ഹെഡ്സെറ്റെല്ലാം വെള്ളത്തിൽ മുങ്ങിയാണ് കിടന്നത്. ബാഗ് ഇപ്പോൾ ഞാൻ ഉണങ്ങാൻ വെച്ചിരിക്കുകയാണ്. ഇനി ഉണക്കിയെടുക്കണം ഓരോന്നോരോന്നത്. ലാലു വീണ്ടും വീഴാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ആ സാധനത്തിനെ പിടിച്ചിട്ടേ വരുള്ളൂ എന്നാണ് പറയുന്നത്. അടുത്തത് വരത്ത് വലുത് ഇവിടെ നിന്നാ മതിടാ, അങ്ങ് പോകണ്ട. ഇവിടെ കണ്ട, ഇവിടെ നനയില്ല. വേണ്ട, ഇവിടെ നനഞ്ഞിട്ടില്ല. എന്താ അത് വരുള്ള അടുത്തതായിരിക്കും പറഞ്ഞു. ഇവിടെ മറിയണോ, ഫ്രണ്ടിന് മറിയണോ? ഇവിടെ നല്ല രീതിയിൽ മറിഞ്ഞു കഴിഞ്ഞാൽ കയറില്ലേ? ഇവിടെ താത്ത് വെച്ചെടുത്താൽ മതി. പോടാനിട്ട് നിന്നേടാ, വെള്ളം കാലി കയറിയിട്ട് അങ്ങ് പൊയ്ക്കൊള്ളാം. അടുത്തത് ഇങ്ങ് വരും കേട്ടോ.
ഇവിടെ അതിൻ്റെ പേരാണ് അത്. ഇത് ആറാണ്. ഇവിടെയാണ് ആറ് കടലോട്ട് ചേരുന്ന ഭാഗം കുളച്ചലിൽ. ഇവിടെ പയ്യന്മാരെ കുളിക്കുകയാണ്. കടൽ പിടിച്ച് പറക്കുക അവിടെ നിന്ന്. അവിടെ നല്ലേ കന്യാകുമാരി. കടൽ കുച്ചൻ കന്യാകുമാരി. നമ്മളത് ആ പാതയിൽ പോയിട്ടാണ് ചിപ്പി ഇരിക്കണ കാണിച്ചില്ലാന്ന് ചോദിച്ചത്. സംഭവം അങ്ങോട്ട് പോകാൻ പറ്റില്ല. നല്ല തിരയും കടലിൽ കയറി കിടക്കുകയാണ് ഇവിടെ. അതാ നമ്മൾ ചുറ്റും വെള്ളം അടിച്ചുകൊണ്ട് പോകാനാണ് ചാൻസ്. സോറി, ചിപ്പിയൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. ഇവിടെ നോക്കുമ്പോൾ കാണാം, എന്നാൽ ക്യാമറയിൽ കിട്ടുന്നില്ല ചിപ്പി ഇരിക്കുന്നത് കാണിച്ചു തരാം. നല്ല തിരയാണ്, അതിൽ അങ്ങോട്ട് പോകുന്നില്ല. അതും ബാക്കി ഷൂവിലും മണലായി. അവിടെ ഒരു പള്ളിയുടെ പണി നടക്കുകയാണ്. ഇവിടെയൊക്കെ മീൻ പിടിക്കാൻ പോകുന്നവർ താമസിക്കുന്ന സ്ഥലങ്ങളാണ്, അത് വീടുകളാണ്. പിന്നെ നമുക്ക് ഹാർബറിലേക്ക് പോകാം. ഹാർബറിൽ പോകാം. മറ്റേ ബോട്ടുകൾ കൊണ്ടിട്ടിരിക്കുന്നത് മീൻ പിടിക്കാൻ പോകണം. സ്ട്രൈറ്റ് ഇവിടെയാണ് മീൻ ലേലം വിളിക്കുന്നത്. ഇന്ന് മീൻ ലേലം വിളിയൊന്നുമില്ല, രാവിലെ വരേണ്ടതായിരുന്നു. ചീട്ടുകളിയും ബഹളമൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ തിരിച്ച് വന്നിട്ട് അതിൻ്റെ അകത്ത് കയറാം, എങ്കിലേ ബോട്ടിൻ്റെ അടുത്ത് പോകാൻ പറ്റുള്ളൂ. ഇവിടെ തോന്നിരിക്കണം. അപ്പോൾ നല്ല കരുവാടിൻ്റെ മണം. സ്ട്രൈറ്റ് പോ എടുത്തിട്ടോ. വേണ്ട, ബോട്ട് മീൻ പിടിക്കാൻ പോകുന്ന ബോട്ട്. പോ അങ്ങേറ്റം പോകും. ഇവര് 1 മാസത്തോളം കടലിൽ കിടന്നിട്ടില്ലേ പറഞ്ഞത്. ഇവിടെ 2 ബോട്ട് 2 സ്ഥലം കിടപ്പുണ്ട്. ഇവിടെ ചൂണ്ടയിട്ടുണ്ട്. ഇപ്പം പോയി അവിടെ വല വലിക്കണത്, ബോട്ട് വലിക്കുന്നു. ഇവിടെ നിർത്തി
ഇവിടെ എന്താ സ്വർണം കുടിച്ചെടുക്കുന്ന പരിപാടിയിലുണ്ടോ? കണ്ടെയ്നർ ശരി. ഇത് നമ്മൾ നേരത്തെ നിന്ന പാലത്തിൻ്റെ ഓപ്പോസിറ്റ് അല്ലേ? ഇത് കണ്ടെയ്നർ പോകാൻ വേണ്ടി പണി ചെയ്യണതല്ലേ? നമുക്ക് കടൽ പാലത്തിൽ പോകാം. അങ്ങോട്ട് കടയിൽ നിന്നില്ലെങ്കിൽ തിരിച്ചു വരാം. നല്ല തിരയാണല്ലേ? നല്ല തിരയാണ്. ഇവിടെ ടൂറിസ്റ്റ് ഇടാം അങ്ങനെ സ്ഥലം. മഞ്ഞ് മൂടി കിടക്കും പോലെയാണ് തിര വന്നടിച്ചിരിക്കുന്നത്. അങ്ങോട്ട് നമുക്ക് എവിടെ ക്ലോസ് ചെയ്തിട്ടിരിക്കുന്നത് ഞാൻ പാടില്ല. വീട്ടിനകത്തെത്തി. അവിടെ പാർക്ക് ചെയ്യൂ. ഇതിവിടെ അടിക്കണയാണെന്ന് തോന്നണ കേട്ടാ. അങ്ങോട്ട് പോയി നോക്കിയേട്ടെ. ഒരു കൂട്ടം രണ്ടെണ്ണം ആയിരിക്കും ചെയ്യുന്നത്. ചൂണ്ടായിരുന്നു ആടാ നിൽക്കുന്നു. ഇപ്പോൾ നമ്മൾ കുളച്ചിലുള്ള ആ പഴയ പാലത്തിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. അത് ഇടിഞ്ഞ് കിടക്കുകയാണ്. കയറാൻ പറ്റുമില്ലെന്ന് അറിയില്ല. അതൊരു വഴിയില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങോട്ട് കറങ്ങി വന്നിരിക്കുന്നത്. എല്ലാം അങ്ങ് പോയി നോക്കാം. ഒത്തിരി ദൂരം ഉണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നെത്താൻ. അവിടെ നോക്കിട്ട് അങ്ങനെ ഇറങ്ങിയാൽ മതിയായിരുന്നു നമ്മൾ. നേരെ ഒരു കാര്യം വണ്ടി എടുത്തിട്ട് ഇറങ്ങി അവിടെ. അപ്പോൾ തിരിച്ച് ഇത്ര നടക്കണ്ടല്ല. ഇവിടെയൊക്കെ സിനിമ ഷൂട്ടിംഗ് നടക്കുന്ന ലൊക്കേഷനാണ് ഈ പാലത്തിൻ്റെ അടിഭാഗത്ത്. ഒരുപാട് സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ പാലത്തിൻ്റെ അടിഭാഗത്ത് എത്തിയിരിക്കുക. ഇതല്ല മൊത്തം തുരുമ്പൊക്കെ എടുത്ത് വീഴാറായിരിക്കുകയാണ്. ഇതെന്തൊക്കെ തമിഴിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പയ്യന്മാർ എഴുതിയതാണെന്നാണ് തോന്നുന്നത്. ഇവിടെ മനോഹരമായിട്ടൊരു ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുളച്ചിൽ നിന്ന് നമ്മൾ തിരിച്ചിട്ടുണ്ട്. കുളച്ചിലുള്ള കാഴ്ച ഇത്രയൊക്കെ ഉള്ളൂ കടൽ ഭാഗത്ത്. ഇനി വേറെ ചർച്ചും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് സ്മാരകങ്ങളും അതൊക്കെ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു.